കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്ര വാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 2ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 1ാമത്തെ ശ്ലോകം ആർക്കെങ്കിലും ചൊല്ലാൻ അറിയാമോ? ആരെങ്കിലും കാണാതെ പഠിച്ച മനഃപാഠമാക്കിയോ? ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ നമ്മൾ 6 ത്വരകളെ നിയന്ത്രിക്കേണ്ട കാര്യമാണ് പഠിച്ചിരുന്നത് അല്ലേ? 2ാമത്തെ ശ്ലോകത്തില് കൃഷ്ണനോടുള്ള ഭക്തി നശിക്കാൻ ഇടയാക്കുന്ന 6 കാര്യങ്ങളാണ് അല്ലെ? ഭക്തി നശിക്കാൻ ഇടയാകുന്ന 6 കാര്യങ്ങളാണ് 2ാമത്തെ ശ്ലോകം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘസ്യ അപ്പൊ വിനാശം ഉണ്ടാക്കുന്ന അല്ലെ നാശം ഉണ്ടാക്കുന്ന 6 കാര്യങ്ങളാണ്, ഭക്തിക്ക് നാശം ഉണ്ടാക്കുന്ന 6 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതില് ആദ്യത്തേത് ഏതാണ്? അത്യാഹാര. എല്ലാവരും ഒന്ന് ആഡിയോ ഓഫ് ആക്കിയാൽ നല്ലതാ, നമുക്ക് ക്ലിയർ ആവുന്നില്ല, അതുകൊണ്ട്. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ.
ഹരേ കൃഷ്ണ. അത്യാഹാര പ്രയാസശ്ച എന്നാണ് അല്ലേ. അപ്പൊ അത്യാഹാരവും പിന്നെ ഏതാണ് പ്രയാസ, അത് രണ്ട് കാര്യങ്ങൾ. അത്യാഹാരഹ പ്രയാസഹ, ആ രണ്ട് കാര്യങ്ങളാണ് ആദ്യം വരിക. അത്യാഹാരം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ഭക്ഷിക്കുക. അത് പേര് തന്നെ. അതി എന്ന് വെച്ചാൽ വളരെ കൂടുതൽ, ആവശ്യത്തിലധികം. ആഹാര എന്ന് വെച്ചാൽ ഭക്ഷിക്കുക. അതിന് വേറൊരു അർത്ഥമുണ്ട്. ആവശ്യത്തിലധികം സമ്പാദിക്കുക അല്ലെങ്കിൽ സംഭരിക്കുക എന്ന് അതിനൊരു അർത്ഥം വരുന്നുണ്ട്. നമ്മുടെ മനുഷ്യന്റെ സ്വഭാവമാണ് എന്താണ്, കൂടുതൽ കൂടുതൽ സമ്പാദിച്ചു വെക്കുക അല്ലേ. നമുക്ക് വേണ്ടിയിട്ടും വരുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും ഒരുപാട് നമ്മൾ സമ്പാദിച്ചു വെക്കുന്നത് മനുഷ്യ സ്വഭാവമാണ്. അപ്പൊ അത് ഏതാണ്, ഈ ഭക്തിക്ക് തടസ്സമാകും എന്നാണ് പറയുന്നത്. കൂടുതൽ സമ്പാദ്യമാണെങ്കിലും കൂടുതൽ ആഹാരമാണെങ്കിലും രണ്ടും ഭക്തിക്ക് നമ്മൾ ഭൗതികതയിൽ മുഴുകാനായിട്ട് ഇടയാക്കും. ആഹാരം കൂടുതൽ കഴിച്ചാലും ഇപ്പം മിതമായിട്ട് പ്രസാദം മാത്രമേ കഴിക്കാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചു വെക്കുന്നതും അധികമായിട്ട് ആഹാരം കഴിക്കുന്നതും ഏതിനിടയാക്കും, ഭക്തിക്ക് തടസ്സം വരും എന്ന്. അപ്പൊ അത്യാഹാരമാണ് പ്രയാസത്തിന് ഇടയാക്കുന്നത്. പ്രയാസഹ എന്ന് വെച്ചാൽ ഇതാണ് നമുക്ക് അനാവശ്യമായിട്ടുള്ള അധ്വാനത്തിന് ഇടയാക്കുന്നത്. അധ്വാനത്തിനാണ് ഇവിടെ പറയുന്നത്. കഠിനമായിട്ടുള്ള അധ്വാനം ചെയ്യേണ്ടി വരും. കൂടുതൽ സമ്പാദിക്കുകയും കൂടുതൽ ആഹാരം കഴിക്കുകയും ചെയ്യുമ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. കഠിനാധ്വാനം അത് അനാവശ്യമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോ എന്താണ് ഈ അത്യാഹാര കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്നാണ് നമ്മൾ നോക്കുന്നത്. അത്യാഹാരം സ്വന്തം ആനന്ദത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, കൂടുതൽ കഴിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് അനർഹമായിട്ട് സ്വത്ത് സമ്പാദിച്ചു വെക്കുന്നു. ചിലപ്പോൾ മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുക്കുന്നു, അപ്പൊ കൈക്കലാക്കി ഉപയോഗിക്കുന്നു. അതാണ് അത്യാഹാര കൊണ്ട്. രണ്ടർത്ഥം അവിടെ ഉണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം വഴി ഇന്ദ്രിയ വിഷയങ്ങളെ അമിതമായിട്ട് ഉപയോഗിക്കുക. നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട് അല്ലേ. 5 ഇന്ദ്രിയങ്ങളും 5 ഇതാണ് ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ പഠിച്ചു, കാണുക, കേൾക്കുക, ശബ്ദം അല്ലേ. അപ്പൊ അതൊക്കെ അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ ഈ ഏതെങ്കിലും ഇന്ദ്രിയം വഴി നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ ആവശ്യത്തിലധികം ഉപയോഗിക്കുമ്പോൾ അതിന് നമ്മൾ അത്യാഹാര എന്ന് പറയും. ഇപ്പൊ കൂടുതൽ വേണ്ടാത്ത കാര്യങ്ങൾ കൂടുതൽ കേൾക്കുന്നു, അപ്പൊ അതും അത്യാഹാര. അല്ലെങ്കിൽ കൂടുതൽ വേണ്ടാത്ത കാര്യങ്ങൾ കൂടുതൽ കാണുന്നു, അപ്പൊ രുചിക്കുന്നു, ആഹാരം കഴിക്കുന്നു, അതും ഒരു വിഷയമാണ് അല്ലെ, ഇന്ദ്രിയ വിഷയമാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത ഗന്ധങ്ങൾ നമ്മൾ രുചിക്കുന്നു, മണക്കുന്നു അല്ലെ. അപ്പൊ അത് വരുമ്പോൾ നമുക്ക് ആഹാരം കഴിക്കണമെന്ന് തോന്നും, ആഹാരത്തിന്റെ ഗന്ധമാണെങ്കിലും. അപ്പൊ ഓരോന്നിനും അങ്ങനെ വരുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയം, ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തിന് അമിതമായിട്ട് ആ ഇന്ദ്രിയം വഴി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ എന്തെന്ന് പറയും, അത്യാഹാരം. ആവശ്യത്തിലധികം സമ്പത്ത് സംഭരിച്ചു വെച്ചാലും അത്യാഹാരം. ഇവിടെ പറയുന്നു ഭക്തർ പറയുന്നത് ഏതിൽ വന്നവരാണ്, ആത്മീയതയിൽ വരുന്നവരാണ്. ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നവർ ഇവിടെ നമ്മൾ സ്വത്ത് സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ശരീരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ആഹാരം കഴിച്ചാൽ മതി. അപ്പൊ ഒരു ഭക്തൻ ആവശ്യത്തിലധികം ഭക്ഷിക്കുകയോ ആവശ്യത്തിലധികം സ്വത്ത് സമ്പാദിച്ചു വെക്കുകയോ പാടില്ല എന്നാണ്. അത് ചെയ്യാൻ പാടില്ല, ചെയ്യാറില്ല എന്നാണ് പറയുന്നത്. അത് സംഭവിക്കേണ്ടതല്ല എന്നാണ്, സംഭരിച്ചു വെക്കേണ്ടതല്ല എന്നാണ്. അതേസമയം സന്യാസികൾക്ക് ഒട്ടും തന്നെ, സന്യാസികളും ബ്രഹ്മചാരികളും ഇതാണ് ഭൗതിക വസ്തുക്കൾ സംഭരിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. സമ്പാദ്യം അവർക്ക് നിഷിദ്ധമാണ് അല്ലെ. അവർ അന്നന്ന് എന്ത് ചെയ്യുന്നു, ഭിക്ഷ യാചിച്ച് ആഹാരം കഴിക്കുകയാണ് ചെയ്യുന്നത്. ഭിക്ഷ യാചിച്ച് കിട്ടുന്ന സാധനം പാചകം ചെയ്ത് കഴിക്കുന്നു. മധുകരി എന്നാണ് അതിനെ പറയുന്നത്. ഭിക്ഷ യാചിക്കുന്നതിന്, സന്യാസിമാര് ഭിക്ഷ യാചിക്കുന്നതിനെ പറയുന്ന പേരാണ് മധുകരി എന്നാണ്. അപ്പൊ അവർക്ക് ഭൗതിക വസ്തുക്കളൊന്നും ശേഖരിച്ചു വെക്കേണ്ടതില്ല, അത് അവർക്ക് നിരോധിച്ചിരിക്കുകയും ചെയ്യുന്നു, പാടില്ല.
ഗൃഹസ്ഥരായിട്ടുള്ള വൈഷ്ണവരാണെങ്കിലും ദൈനംദിന ആവശ്യങ്ങൾക്ക് ആവശ്യമുള്ള സ്വത്ത് സമ്പാദിക്കുകയും ആവശ്യത്തിന് ആഹാരം കഴിക്കുകയും ചെയ്താൽ മതി. അപ്പൊ ആവശ്യത്തിലധികം സ്വത്ത് സമ്പാദിച്ചു വെക്കേണ്ട, കൈവശം വെക്കേണ്ട കാര്യം ആർക്കുമില്ല, ഗൃഹസ്ഥ വൈഷ്ണവർക്കുമില്ല. കാരണം എന്താണ്? ആവശ്യത്തിനുള്ള വക ഭഗവാൻ തന്നോളും, കൃഷ്ണൻ തന്നോളും. അപ്പൊ നമ്മൾ അതിന് വേണ്ടി കരുതി വെക്കേണ്ട, അതിന് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്ത് സമയം വൃഥാവിലാക്കണ്ട. ആ സമയം നമുക്ക് ആത്മീയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കും. അതിനൊരു ഉപമ പറഞ്ഞിരിക്കുന്നു. ഏതാണ്? മൃഗങ്ങളും പക്ഷികളും ഒന്നും സമ്പാദിച്ചു വെക്കുന്നില്ല. അപ്പോ അവർ അന്നന്നേക്ക് ആവശ്യമായിട്ടുള്ള അപ്പോഴപ്പോഴായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ കഴിക്കുന്നത്, അല്ലെ? അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, അവർക്ക് അത് കാരണം ഭക്ഷ്യക്ഷാമവും ഉണ്ടാകുന്നില്ല, സാമ്പത്തിക പ്രശ്നങ്ങളും വരുന്നില്ല. അപ്പൊ അന്നേക്കുള്ളത് ദൈവം കൊടുക്കുമ്പോ ആ തുറന്ന ദൈവം എന്ത് ചെയ്യും? ആഹാരവും കൊടുക്കും എന്ന് നമ്മൾ ചൊല്ലി കേട്ടിട്ടുണ്ട്, അല്ലെ? അപ്പൊ അതേപോലെ തന്നെ അപ്പൊ പക്ഷികളും മൃഗങ്ങളും ഒന്ന് ശേഖരിച്ചു വയ്ക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണക്ഷാമം ഉണ്ടാകുന്നുമില്ല, സാമ്പത്തിക പ്രശ്നങ്ങള് ഉണ്ടാകുന്നും ഇല്ല എന്നാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്ന ഇതാണ്. ഒരു ചാക്ക് അരി അല്ലെങ്കിൽ അതേപോലെയുള്ള ഏതെങ്കിലും ധാന്യം റോഡിൽ കിടക്കുകയാണെങ്കിൽ പക്ഷികൾ വന്ന് ആവശ്യത്തിന് കൊത്തി തിന്നോണ്ട് പോകും. അതേസമയം ഒരു മനുഷ്യനാണെങ്കിലോ ആരും കാണാതെ ആ ചാക്കോട് ആ സാധനം കടത്തിക്കളയും, അല്ലേ? അതാണ് മനുഷ്യ സ്വഭാവം. എന്ന് വെച്ചാൽ ഇത് അതിന് കുറെ നാളത്തേക്കുള്ള സാധനമായി എന്ന് പറഞ്ഞിട്ട് ആ ചാക്കോട് കൂടി ആ സാധനം എടുത്തുകൊണ്ട് പോകും. അതാണ് ബുദ്ധിയുള്ള മനുഷ്യനും ഏതാണ് മൃഗങ്ങളും പക്ഷികളും തമ്മിലുള്ള വ്യത്യാസം. അവർക്ക് ബുദ്ധി ഇല്ലെങ്കിലും അവർക്ക് അന്നേക്കുള്ളത് അന്നന്ന് കിട്ടുമെന്നുള്ള അറിവ് അവർക്കുണ്ട്. നമ്മളാണെങ്കിലോ മനുഷ്യരാണെങ്കിലോ കിട്ടുന്നത് മുഴുവൻ എന്ത് ചെയ്യുന്നു? സമ്പാദിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ കടത്തിക്കൊണ്ടു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഉദാഹരണങ്ങൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ആഹാരികൾ എന്ന് വെച്ചാൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരുമുണ്ട്, കൂടുതൽ സമ്പാദിക്കുന്നവരുമുണ്ട്. ഇവിടെ കൂടുതൽ സമ്പാദിക്കുന്നവരെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് പലതരത്തിലുള്ള ആളുകളുണ്ട്. ഭുക്തികാമികൾ, ഭുക്തികാമികൾ എന്ന് പറയുന്നുണ്ട്. ഭുക്തികാമികൾ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഭുക്തികാമികൾ ഇവിടെ പണത്തിന്റെ പുറത്ത് ഇങ്ങനെ കിടക്കുന്നു, പണം പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇവിടെ അമിത പ്രയത്നം വേണ്ടി വരും എന്നുള്ളതിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഭുക്തികാമികൾ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക സന്തോഷം ആഗ്രഹിക്കുന്ന കർമ്മികൾ ആണ്. ഭൗതിക സന്തോഷം ആഗ്രഹിക്കുന്ന കർമ്മികൾ അവരെന്താണ്? സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് സമ്പാദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് കിട്ടാനുണ്ട്, അല്ലെ? നമുക്ക് മാഗസീന് സമ്പാദ്യം എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ള ഒരു മാഗസീനാണ് സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മാഗസീൻസ് വായിക്കുകയും അതിലെ ആർട്ടിക്കിൾ എഴുതുകയും ഒക്കെ ചെയ്യും ഭുക്തികാമികൾ. എങ്ങനെ പണം സമ്പാദിക്കാം? ഭൗതിക സന്തോഷത്തിന്, ആത്മീയ സന്തോഷം അല്ല അവിടെ കിട്ടുന്നത്. അടുത്ത് പറയുന്നത് മുക്തികാമികൾ എന്നാണ്. മുക്തി നേടാനായിട്ട് അവർ ഭഗവാനിൽ എത്തിച്ചേരാനല്ല ആഗ്രഹിക്കുന്നത്, പകരം എന്താണ്? ബ്രഹ്മനിൽ ലയിക്കാനാണ് മുക്തികാമികൾ. അപ്പൊ ഭുക്തി മുക്തി എന്നുള്ള അപ്പൊ മുക്തികാമികളുണ്ട്. പിന്നെ ഏതാണ്? ജ്ഞാനമാർഗം സ്വീകരിക്കുന്ന ജ്ഞാനികളായിട്ടുള്ള തത്വചിന്തകർ, അതേപോലെ തന്നെ ഊഹാപോഹക്കാര്. ഇവരെല്ലാം ഏതാണ്? ഭക്തിയുള്ളവരല്ല, ഭക്തി ഇല്ലാത്തവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരെന്ത് ചെയ്യും? ജ്ഞാനികളും ഊഹാപോഹക്കാരും. അപ്പൊ ഭഗവാനുണ്ടോ എന്നൊരു ഊഹാപോഹം. അവരെന്ത് ചെയ്യുന്നു? ഭഗവാനുണ്ടോ ഇല്ലേ എന്ന് സമർത്ഥിക്കാനായിട്ട് ശ്രമിക്കും. ജ്ഞാനികളാണെങ്കിൽ ജ്ഞാനമാർഗത്തെ കുറിച്ച് ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കാം. അപ്പൊ അതൊക്കെ എന്താണ്? സമയം വെറുതെ വൃഥ കളയുന്നതാണ്, വ്യർത്ഥമാക്കി കളയുകയാണ്. അതേസമയം നമ്മൾ ആ സമയം ഭക്തി ചെയ്താൽ മതി എന്നാണ്. അവരും അവരെ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് ഒക്കെ ഒരുപാട് എഴുതി പിടിപ്പിക്കും, രചനകൾ നടത്തും. അതേപോലെ സിദ്ധി കിട്ടണമെന്ന് വിചാരിക്കുന്നവർ, അഷ്ടസിദ്ധികളുണ്ട്, അല്ലെ? സിദ്ധിക്ക് വേണ്ടിയിട്ട് യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രകാമ്യ, വശിത്വം, ഈശത്വം. അങ്ങനെയാണ് 8 സിദ്ധികൾ.
അപ്പൊ ഈ 8 സിദ്ധികൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് സിദ്ധികാമികൾ ശ്രമിക്കും. ആ സിദ്ധി കിട്ടിയിട്ട് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ വെറുതെ സിദ്ധികൾ കൊണ്ട് ആളുകളെ മയക്കാനായിട്ട് പറ്റും. എനിക്ക് ഈ സിദ്ധി ഉണ്ടെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഭൗതികവാദികളുണ്ട്, ധനവും ശാസ്ത്രവും അതിനെക്കുറിച്ച് അറിവ് നേടാനായിട്ട് ശ്രമിക്കുന്ന ഭൗതികവാദികളും ഉണ്ട്. അങ്ങനെ പല പല ഗ്രൂപ്പുകാരുണ്ട്. ഇവരെല്ലാം ഏതിലാണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നില്ല. അവർ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അവരെല്ലാം അത്യാഹാരികൾ എന്നാണ് പറയുന്നത്. അപ്പൊ അത്യാഹാരം ഇങ്ങനെയുള്ള രീതികളൊക്കെ പിന്തുടരുന്നവർക്ക് ഒരുപാട് സമയം പ്രയത്നിക്കേണ്ടി വരും, ജോലി ചെയ്യേണ്ടി വരും. ഒരു ജ്ഞാനയോഗിയാണെങ്കിൽ ജീവിതത്തിന്റെ 3/4 ഭാഗവും എന്ത് ചെയ്യണം? ജ്ഞാനയോഗത്തിന് വേണ്ടി ചെലവഴിക്കും. പിന്നെ അവസാനം ഒരിടം എത്താതെ ചിലപ്പോൾ താഴോട്ട് വന്നെന്നും ഇരിക്കും, അല്ലെ? ഊഹാപോഹക്കാർ ഓരോന്ന് ഇങ്ങനെ മെനഞ്ഞു കൂട്ടും. അതിൽ സമർത്ഥിക്കാനായിട്ട് നോക്കി ജീവിതം മുഴുവൻ അങ്ങനെ കളഞ്ഞു വിളിക്കും. അപ്പൊ ഈ സിദ്ധികൾക്ക് വേണ്ടിയിട്ടും വളരെ നാൾ യോഗകൾ ചെയ്യും. അതുകൊണ്ട് ആധ്യാത്മിക നേട്ടമൊന്നും വരുന്നില്ല. അപ്പൊ ഈ അത്യാഹാരികൾ ഇതൊക്കെ നേടാനായിട്ട് എന്ത് ചെയ്യേണ്ടി വരുന്നു? കഠിന പ്രയത്നം ചെയ്യേണ്ടി വരുന്നു. അതാണ് പ്രയാസഹ എന്ന് പറയുന്നത് കഠിന പ്രയത്നമാണ്. അപ്പൊ ഈ ജ്ഞാനികളും കർമ്മവാദികളും എല്ലാവരും എന്ത് ചെയ്യുന്നു? ഒരുപാട് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഇതിന്റെ ഒന്നും ആവശ്യമല്ല. ജീവിതത്തിൽ നമുക്ക് നന്നായിട്ട് ജീവിച്ചു പോകാനായിട്ട് ഈ സമ്പാദ്യം കൂട്ടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ഭൂമി, ഒരു കറവ പശു, ഇത്രയും ഉണ്ടായിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ കറവ പശു ആവശ്യത്തിന് പാല് തരുന്ന ഭൂമിയിൽ നമുക്ക് വിവിധ തരം ധാന്യങ്ങൾ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ് ഇത്രയും പ്രയത്നിക്കുന്നത്, അല്ലെ? രാപ്പകലില്ലാതെ പ്രയത്നിക്കുന്നത് ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ്. അത് ഒരു കറവ പശു കൊണ്ട്, കുറച്ച് ഭൂമി കൊണ്ട് സാധിക്കുന്നതാണ്. അവിടെ കൃഷി ചെയ്യുക. അപ്പോൾ എന്താണ് അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് നമുക്ക് കൈമാറാം, കൊടുത്ത് വേറെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. പശു പാല് തരും. പാലുൽപ്പന്നങ്ങൾ, പല പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് സന്തോഷപൂർണമായിട്ടുള്ള ജീവിതം നയിച്ച് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഈ 2 കാര്യങ്ങൾ മതി എന്നാണ് പറയുന്നത്. അതേസമയം സമുദായം എന്താണ് ചെയ്യുന്നത്? സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. കുറച്ചു പേര് വലിയ ധനവാന്മാരാണ്, അവര് മുതലാളിമാരായിരിക്കും. അവര് എന്താണ് പണം മൂലധനമായിട്ട് ഉപയോഗിച്ച് ഫാക്ടറികളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി മുതലാളിത്ത രാജ്യങ്ങളുണ്ടല്ലേ? അമേരിക്ക അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളൊക്കെ മുതലാളിത്ത രാജ്യങ്ങളാണ്. ധനം കൂടുതലുള്ള വികസനം പൂർണ്ണമാക്കിയ രാജ്യങ്ങളാണ്. അപ്പൊ അവരുടെ മുതല് കണ്ടിട്ട് അസൂയ തോന്നുന്ന കമ്മ്യൂണിസ്റ്റുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം തൊഴിലാളി വർഗത്തിൻ്റെതാണെന്ന് വാദിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പൊ അവർക്ക് എന്താണ്? പ്രഭുപാദർ പറയുന്നത് അവർക്ക് ശരിക്കും അസൂയയാണ്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ ധനമെല്ലാം ദേശസാൽക്കരിക്കണം, എല്ലാം ദേശത്തിന്റെ സ്വത്തായിട്ട് മാറ്റണം എന്ന് മറവിളി കൂട്ടി. അപ്പൊ അതുകൊണ്ട് എന്താണ് അവര് നേടുന്നത്? ഒരു അസൂയ കൊണ്ട് അവര് ഇതെല്ലാം ദേശസാൽക്കരിക്കും. പക്ഷെ അവർക്ക് അതുകൊണ്ടൊരു സന്തോഷം എന്താണ്? ഞാനിത് ചെയ്തു എന്നുള്ള ഭൗതിക സന്തോഷമാണ് അവർക്ക് കിട്ടുന്നത്. അവിടെ ആധ്യാത്മിക സന്തോഷം ഈ മുതലാളിമാർക്കോ കമ്മ്യൂണിസ്റ്റുകാർക്കോ കിട്ടുന്നില്ല. ക്യാപിറ്റലിസ്റ്റുകാർക്കോ അതേപോലെ തന്നെ തൊഴിലാളി വർഗത്തിന്റെ തത്വസംഹിത ഉൾക്കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് കിട്ടുന്നില്ല. 2 കൂട്ടർക്കും ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സന്ദർപ്പണം എന്നാണ് പറയുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണം, അതിനെ എന്ത് ചെയ്യുക? തൃപ്തിപ്പെടുത്തുക. അത് മുതലാളിത്തമായാലും പിന്നെ തൊഴിലാളിത്തമായാലും കമ്മ്യൂണിസ്റ്റുകളായാലും ക്യാപിറ്റലിസ്റ്റുകളായാലും അതാണ് അവരുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനൊരു ഉപമ കൊടുത്തിട്ടുണ്ട്. 100 രൂപയുടെ $100 ഒരു ബിൽ റോഡില് കടന്നാല് അത് 3 തരം ആളുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു ഉപമ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഉപമ പറയുന്നത് $100 എന്ന് വെച്ചാൽ അത് നല്ലൊരു എമൗണ്ട് ആണ്, അല്ലെ? $100 എന്ന് വെച്ചാൽ നല്ലൊരു എമൗണ്ട് ആണ്. ആ എമൗണ്ടിന്റെ ബില്ല് റോഡിൽ കിടന്നാല് ആദ്യം ഒരു ആള് പോകുമ്പോ അയാൾ എന്ത് ചെയ്യും?
ആർത്തിയുള്ള ഒരാളാണ്. അയാൾ അതിനെടുത്ത് കീശയിലിട്ടുകൊണ്ട് പോകും. ഈ $100 ബിൽ കീശയിലാക്കിക്കൊണ്ട്. അപ്പൊ അയാൾ എന്താണ്, ശരിയായിട്ടുള്ള പ്രവൃത്തിയാണോ അയാൾ ചെയ്തത്? അതൊരു അന്യന്റെ മുതലാണല്ലേ. അപ്പൊ തൻ്റേതല്ലാത്ത ഒരു കാര്യം, അതാണ് പിടിച്ചുപറി കൊള്ളയടി എന്നൊക്കെ പറയുന്നത്. അപ്പൊ വഴി കിടന്നതാണെങ്കിലും തൻ്റേതല്ലാത്തത് എടുത്ത് സ്വന്തമാക്കുന്നത് തെറ്റാണ്. അപ്പൊ അയാള് സത്യസന്ധനല്ല, ഒരു കള്ളൻ എന്ന് നമുക്ക് പറയാം, മോഷ്ടാവാണ് അദ്ദേഹം എന്ന് പറയാം. അതേസമയം വേറൊരാൾ കണ്ടു, അയാൾ എന്ത് ചെയ്യുന്നു, അത് ഈ ഇപ്പൊ $100 കണ്ടാല് അയാൾ എടുക്കത്തില്ല, ഇതെന്റേതല്ല, മറ്റുള്ളവരുടെ സ്വത്ത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോകും. അപ്പൊ അയാളും ചെയ്തത് ശരിയല്ല എന്നാണ് പറയുന്നത്. കാരണം അന്യൻ്റെതാണെന്ന് പറഞ്ഞ് കളയുകയല്ല, അത് ശരിയായ രീതിക്ക് വിനിയോഗിക്കേണ്ട രീതിക്ക് അദ്ദേഹം വിനിയോഗിക്കണമായിരുന്നു എന്നാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഉപയോഗ രീതി അറിയാത്ത ആളാണ് രണ്ടാമത്തെ ആള്. മൂന്നാമത്തെ ആള് അത് എടുത്ത് കീശയിൽ ഇടുന്നില്ല, പകരം എന്താ ചെയ്യുന്നു, അതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിച്ച് അയാള് ഏൽപ്പിക്കുന്നു. അദ്ദേഹമാണ് അപ്പൊ സത്യസന്ധൻ ആയിട്ടുള്ള വ്യക്തി. അപ്പൊ സത്യസന്ധനാണ് അദ്ദേഹം, ബുദ്ധിമാനുമാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധി ശരിയായിട്ട് അദ്ദേഹം വിനിയോഗിച്ചു. ഇത് ആരുടെയെങ്കിലും ആകാം, അപ്പൊ അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും, അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചേൽപ്പിക്കണം എന്നുള്ള ഒരു സാമാന്യ ബുദ്ധി അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം സ്വന്തമാക്കിയില്ല, അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധനാണ്. അപ്പൊ എടുക്കുകയും സ്വന്തമാക്കാതിരിക്കുകയും ചെയ്ത അദ്ദേഹമാണ് യഥാർത്ഥത്തിലുള്ള ഒരാള്, അല്ലെ, വ്യക്തി. സമൂഹത്തിലെ ഉത്തമ വ്യക്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അദ്ദേഹം സത്യസന്ധനുമാണ്, ബുദ്ധിമാനുമാണ്. അപ്പൊ ഇവിടെ കാണിക്കുന്നത് ആദ്യത്തെ ആള് സ്വന്തം അല്ലാത്ത സാധനം കൊള്ളയടിച്ചു, മോഷ്ടിച്ചു, അല്ലേ. അപ്പൊ ഇവിടെ ഈശോപനിഷത്തില് പറയുന്നുണ്ട്, ഈശാവാസമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന തട്ടേന പുഞ്ചീത മാതൃത കസ്യ സിദ്ധനം. അപ്പൊ ഈ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള സകല സ്വത്തുക്കളുടെയും ഉടമ ആരാണ്? ഭഗവാനാണ്, അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് കരുതിയിട്ടുണ്ട്. ആനയ്ക്ക് വേണ്ടിയിട്ടുള്ളതും തിമിംഗലത്തിന് വേണ്ടിയിട്ടുള്ളതും പക്ഷിക്ക് വേണ്ടിയിട്ടുള്ളതും ഉറുമ്പിന് വേണ്ടിയിട്ടുള്ളതും നമുക്ക് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതും, അല്ലെ, എല്ലാ ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും കരുതിയിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താണ്, എല്ലാവരും അവരവർക്ക് വിധിച്ച മാത്രം ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഭൂലോകത്ത് എന്ത് വരത്തില്ല, ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള വ്യത്യാസം വരത്തില്ല. ചിലർക്ക് കഷ്ടപ്പാട്, ചിലർക്ക് പണം കുന്നുകൂടിയിരിക്കുന്നു, ആ അവസ്ഥ വരത്തില്ല. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് ആവശ്യം, ഇപ്പൊ എനിക്ക് എന്താണ്, എൻ്റെ ആഹാരത്തിനും എൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള വസ്തു എടുക്കുക, ഭഗവാൻ തന്നതിൽ നിന്ന് എടുക്കുക. ഓരോരുത്തരും അങ്ങനെ ചെയ്യുമ്പം എല്ലാവർക്കും സുഭിക്ഷമായിട്ട് കഴിയാൻ, ആർക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നില്ല എന്നാണ്. അതേസമയം അങ്ങനെ ചെയ്യാതിരുന്നാൽ അതെന്തായിരിക്കും, മറ്റുള്ളവന്റെ മുതല് കൊള്ളയടിക്കുന്നതാണ്. അപ്പൊ അവരവർക്ക് എടുക്കാനുള്ള അവകാശമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും അവകാശമായിട്ടാണ് പറയുന്നത്. ആ അവകാശം നമ്മൾ ശരിയായിട്ടുള്ള രീതിക്ക് വിനിയോഗിക്കണം. ചിലർ അവകാശം എന്ത് ചെയ്യുന്നു, ദുർവിനിയോഗം ചെയ്യുമ്പോഴാണ് അവർ സമ്പന്നരായിട്ട് മാറുന്നത്. അപ്പൊ വേറൊരുത്തര് ആരായിട്ട് മാറുന്നു, ദരിദ്രനായിട്ട് മാറും. ഒരു കൂട്ടർ സമ്പന്നരായാൽ എന്താണ്, അത് മറ്റുള്ളവരുടെ സ്വത്ത് കൈക്കലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട്. അപ്പൊ ആരുടേതാണോ കൈക്കലാക്കി വെച്ചിരിക്കുന്ന അവർ ആരായിട്ട് മാറും, ദരിദ്രരായിട്ട് മാറും. അപ്പൊ സമൂഹത്തില് സമതുല്യത ഉണ്ടാകാനായിട്ട് സാധിക്കണമെങ്കിൽ എല്ലാവരും അവരവർക്ക് അർഹിച്ചത് മാത്രം എടുക്കുക. അതാണ് ഈശോപനിഷത്തില് ആദ്യത്തെ മന്ത്രം പറയുന്നത്. അപ്പൊ അതിവിടെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പൊ എന്താണ്, ഈ അത്യാഹാര എന്നുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. ആരും കൂടുതൽ സമ്പാദിക്കുന്നില്ല, ആരും അമിതമായിട്ട് ആഹാരം കഴിക്കുന്നുമില്ല. അവനവന് ആവശ്യപ്പെട്ടത് മാത്രം, അത് അവകാശം എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നിട്ടുള്ള അവകാശം, അത് നമ്മള് ദുർവിനിയോഗം ചെയ്യാനായിട്ട് പാടില്ല. ആവശ്യത്തിലധികം എടുക്കുന്ന ആളിന് മോഷ്ടാവ് അല്ലെങ്കിൽ കള്ളൻ എന്ന് പറയും. അപ്പൊ ഒരു മാതൃകാ സമൂഹം, ആധ്യാത്മിക സമൂഹം, ഭഗവാന്റെ സ്വത്താണ്, എല്ലാവരും ആവശ്യത്തിന് മാത്രം എടുക്കുമ്പോൾ നമ്മൾ ആധ്യാത്മികതയിൽ വന്നു ഭഗവാനോട്
പ്രീതിയുള്ളവരാണ്, ഭഗവാന്റെ പ്രീതി സമ്പാദിച്ചവരാണ്, ഭഗവാന്റെ നിയമം പാലിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ഭഗവാന് പ്രിയപ്പെട്ടവരാകും. അങ്ങനെയുള്ള ഒരു ജനതയുള്ള സമൂഹത്തിന് എന്തെന്ന് പറയും? മാതൃക ആധ്യാത്മിക സമൂഹം. നമ്മൾ രാമരാജ്യം എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ രാമരാജ്യത്തിൽ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അവരവർക്ക് അർഹതപ്പെട്ടത് ലഭിക്കുമായിരുന്നു അല്ലെ? അതുകൊണ്ടാണ് രാമരാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ ഇവിടെ ആധ്യാത്മിക സമൂഹം മാതൃകാ സമൂഹമായിട്ട് മാറും. അപ്പൊ ഭഗവാന്റെ സമ്പത്ത് ശാസ്ത്രീയമായിട്ട് ഓരോരുത്തരും ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ അവകാശത്തിൽ കൈകടത്തലും ആകത്തില്ല. അവനവന് മാറ്റി വെച്ചിട്ടുള്ളത്, നീക്കി വെച്ചിട്ടുള്ളത് മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ള ഒരു സ്ഥിതി വരുമ്പം എല്ലാവരും തുല്യരായിട്ട് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, സാമ്പത്തിക പ്രശ്നമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം അല്ലേ? അപ്പൊ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും അടിസ്ഥാനം സാമ്പത്തികമാണ്. അതില്ലാതെ പോകും. അപ്പൊ അതൊരു മാതൃകാ സമൂഹമായിട്ട് മാറും. അപ്പൊ അങ്ങനെ ഒരു മാതൃകാ സമൂഹത്തില് മനുഷ്യ ജീവിതം നല്ലതായിട്ടിരിക്കും, ശരിയായിട്ടുള്ള ഒരു മനുഷ്യ ജീവിതമായിരിക്കും. അവിടെ പറയുന്നത് ആ മനുഷ്യർക്ക് ഉയർന്ന ചിന്തയും ലളിതമായിട്ടുള്ള ജീവിതവും കാണാം എന്നാണ്. അപ്പൊ ഒരു മാതൃകാ സമൂഹത്തിലെ ജനങ്ങൾ ഉയർന്ന ചിന്ത എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളെ കണ്ടുപിടിക്കുക, സൂര്യനും ചന്ദ്രനിലും ഒക്കെ പോവുക എന്നല്ല. നമ്മള് ഭഗവാനിൽ എത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. ആധ്യാത്മിക ചിന്ത കൂടുതലുള്ളവരായിരിക്കും അല്ലെ? ഭഗവാനെ കുറിച്ചും നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അതാണ് ഉയർന്ന ചിന്ത എന്ന് പറയുന്നത്. ലളിതമായിട്ടുള്ള ജീവിതം. അപ്പൊ പണം കൂടുതൽ ദുരുപയോഗം ചെയ്യുമ്പോഴാണ് നമ്മൾ ആർഭാടം കാണിക്കുന്നത് അല്ലെ? അപ്പൊ ആർഭാടത്തിന്റെ ആവശ്യമില്ലെന്ന് ഇന്നലെ നമ്മൾ പഠിച്ചു. അപ്പൊ ലളിത ജീവിതമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് താമസിക്കാൻ ഉള്ള സൗകര്യങ്ങൾ വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാലഘട്ടത്തിലാകുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ ഒരു വാഹനം വേണം. അങ്ങനെയുള്ള ലളിത ജീവിതമാണ്. അപ്പൊ ചിലരിതിനെ കളിയാക്കും, പ്രാകൃത ജീവിതം എന്ന് പറഞ്ഞ് പുച്ഛിക്കും. പക്ഷെ അതാണ് നമുക്ക് മനസ്സമാധാനം തരുന്ന ഒരു ചെറിയ ആവശ്യത്തിനുള്ള വണ്ടിയാണെങ്കിൽ അതൊന്ന് തട്ടിയാലും നമുക്ക് പ്രശ്നമില്ല. അതേസമയം ലക്ഷങ്ങളും കോടിയും ഒക്കെ കൊടുത്ത് വാങ്ങുന്ന വണ്ടി ഉരസിയാല് അത് തന്നെ നമുക്ക് ഒരു മനോവിഷമത്തിന് കാരണമാവും അല്ലെ? അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ടാണ് ലളിതമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യൻ മാത്രമേ ജീവജാലങ്ങളിൽ ബുദ്ധി തന്നിട്ടുള്ളൂ. ആ ബുദ്ധി നമ്മൾ ഉയർന്ന തലത്തിൽ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഉയർന്ന ബുദ്ധി എന്ന് പറയുമ്പം നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന്, ഭഗവാനെ പ്രാപിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തില് നമ്മുടെ സ്വന്തം കുടുംബമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനും, ഭഗവാനെ മനസ്സിലാക്കാനും, ഭഗവാനെ സ്നേഹിക്കാനും, അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങൾ, നിയമങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ പാലിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട്, ഭൗതിക സാക്ഷാത്കാരമല്ല ആത്മീയ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ധർമ്മ അനുഷ്ഠിത ജീവിതം നയിക്കുന്നതെന്ന് പറയുന്നു. ധർമ്മം. അപ്പൊ ധർമ്മത്തിനനുസരിച്ച്, അപ്പൊ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ പറയുന്നത് ധർമ്മമാണ് അല്ലെ? നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറയുന്നതാണ്. അതനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? പ്രയാസ എന്ന് വെച്ചാൽ കഠിന അധ്വാനം ചെയ്യേണ്ടി വരും. അപ്പൊ ആ ചിന്തയില്ലെങ്കിൽ, നമുക്ക് ആർഭാടമായിട്ട് ജീവിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ സ്വത്ത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബുദ്ധി ദുർവിനിയോഗം ചെയ്ത് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ബുദ്ധി ദുർവിനിയോഗം ചെയ്ത് ധനസമ്പാദനം നടത്തിയാല് മദ്യഷാപ്പുകൾ, അങ്ങനെ ഇങ്ങനെയുള്ള വേശ്യാലയങ്ങൾ, അറിവുശാലകൾ, ഇങ്ങനെയൊക്കെ പണം എളുപ്പത്തിൽ സമ്പാദിക്കുന്ന മാർഗങ്ങളാണ്. അതൊക്കെ ഭക്തിയിൽ നിന്ന് അകന്നു പോകാനായിട്ട് ഇടയാകും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരു ഭക്തനാകാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ സമൂഹം ധർമ്മ അനുഷ്ഠിതമായ സമൂഹമായിരിക്കണം എന്ന് പറയുമ്പോൾ ആത്യന്തിക മോചനത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? നമ്മൾ മോചനത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ ഇവിടെ നിന്ന്, ഈ ദുഃഖാലയത്തിൽ നിന്ന് നമുക്കൊരു മോചനം, തിരിച്ചിവിടെ ഒരു ജന്മം എടുക്കേണ്ടി വരാത്ത തരത്തിൽ നമ്മൾ
മോചനം നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിന് എന്താണ്, ആഹാരമാണെങ്കിലും സമ്പാദ്യമാണെങ്കിലും എല്ലാം മിതമായിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അങ്ങനെ ഇല്ലാത്തവർ, ധർമ്മ അനുഷ്ഠിത ജീവിതം നയിക്കാത്തവര്, ധർമ്മത്തെക്കുറിച്ച് അറിയുന്ന ആത്മസാക്ഷാത്കാരത്തിന് ഉപയോഗിക്കാത്തവര് എന്ത് ചെയ്യും, മൃഗങ്ങളായിട്ട്, നാലുകാലികളായിട്ടുള്ള, നമ്മൾ ഇരുകാലികളായിട്ടുള്ള മൃഗങ്ങൾക്ക് 4 കാലുണ്ട്, നമ്മൾക്ക് എന്താണ് ഇരുകാലുകൾ എന്നേ വ്യത്യാസമുള്ളൂ. അവർക്ക് 4, നമുക്ക് 2. അപ്പൊ നമ്മൾ മൃഗതുല്യമായിട്ടുള്ള ജീവിതമായിരിക്കും നയിക്കുന്നത്. അങ്ങനെ മൃഗതുല്യ ജീവിതം വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യാനായിട്ട് ഇടയാകും. മൃഗങ്ങൾക്ക് മോക്ഷം കിട്ടുന്നില്ലല്ലോ, മനുഷ്യനാണ് ബുദ്ധി തന്നിരിക്കുന്നത്. അത് ശരിയായിട്ട് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നത്, മോക്ഷം വാങ്ങാനായിട്ട്, മോചനം നേടാൻ, മോക്ഷമല്ല മോചനം. അപ്പൊ ഇവിടെ പറയുന്നു, മതബോധമില്ലാത്ത മാനവ സമൂഹം മൃഗസമൂഹത്തെക്കാൾ മികച്ചതല്ല. മതബോധം എന്ന് പറയുന്നത് ഇപ്പൊ ഹിന്ദുമതം, ബുദ്ധമതം, ക്രിസ്തുമതം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ധർമ്മബോധം ഇല്ലാത്തത് എന്ന് വെച്ചാൽ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത, ആത്മസാക്ഷാത്കാരമാണ് നമ്മുടെ ഈ ധർമ്മ അധിഷ്ഠിത ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ശ്രമിക്കാത്ത, ധർമ്മബോധമില്ലാത്ത മാനവ സമൂഹം മൃഗ സമൂഹത്തിന് തുല്യമായിട്ട് കണക്കാക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്, അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം, ഭൗതിക സുഖത്തിന് വേണ്ടിയല്ല, ഭൗതിക സമ്പാദനത്തിന് വേണ്ടിയല്ല, വെറുതെ കുറച്ച് അറിവ് നേടാൻ വേണ്ടിയല്ല, പിന്നെ ഏതാണ്, ഭഗവാനെ പ്രാപിക്കാനുള്ള അധ്വാനം ചെയ്യുകയാണ്. അതാണ് ഏതുകൊണ്ട്, പ്രയാസ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാനെ നേടാനുള്ള വഴികൾ നമ്മൾ ചെയ്യുക. അതിന് നമ്മൾ ഭക്തിയോഗയാണ് നമുക്ക് ഏറ്റവും എളുപ്പം. അതിലാണെങ്കിലും നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ 9 സ്റ്റേജസ് പഠിച്ചു അല്ലേ, 9 ഘട്ടങ്ങൾ പഠിച്ചു അല്ലേ. ശ്രദ്ധ, പിന്നെ ഏതാണ് സാധുസംഗ, പിന്നെ ഏതാ ഭജനക്രിയ. ആര് പറയാം, ഹരേ കൃഷ്ണ. അനർത്ഥ നിവർത്തി, പിന്നെ ഏതുണ്ട്, നിഷ്ഠ, രുചി, എല്ലാം ആരും നോക്കിയില്ലേ. പിന്നെ സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ആസക്തി ഭഗവാനോടുള്ള ആസക്തിയാണ്. ഇവിടെ നമ്മൾ ഭൗതികതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആസക്തിയല്ല, മറിച്ചെന്താണ്, ഭഗവാനോടുള്ള ആസക്തിയാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ശ്രമിക്കേണ്ടത്. അതിനാണ് അധ്വാനം ചെയ്യേണ്ടത്, കഠിനാധ്വാനം അതിനാണ്. ഈ 9 ഘട്ടങ്ങളിലൂടെ കടന്നു പോകാനായിട്ടുള്ള പരിശീലനം അല്ലെ. വൈദി സാധന ഭക്തി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, രാഗാനുഗ സാധന ഭക്തി. അപ്പം വൈദി സാധന ഭക്തിയിലൂടെ നമ്മൾ അത് നിയമങ്ങൾ, അതാണ് മറ്റുള്ളവന്റെ മുതൽ കട്ടെടുക്കരുത് എന്നൊക്കെ പറയുന്ന നിയമമാണ് അല്ലെ. അപ്പം വൈദി സാധന ഭക്തിയിലൂടെ നമ്മൾ രാഗാനുഗ സാധന ഭക്തിയിലെത്തി അങ്ങനെ നമ്മൾ ക്രമേണ പ്രേമഭക്തിയിൽ എത്താനായിട്ട് അതിന് കഠിന പ്രയത്നം ചെയ്യണം. അതാണ് പ്രയാസ കൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എന്നാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുമെങ്കിൽ നമ്മൾ പ്രയാസ നല്ലതായിരിക്കും എന്നാണ്. അപ്പൊ ഭൗതികവാദികളും മറ്റും ഉള്ളവരും എന്താണ്, ഇതൊന്നും ആ രീതിക്ക് ഉപയോഗിക്കുന്നില്ല. അവര് വസ്തു വകകൾ എന്താണ് കുന്നുകൂട്ടാനായിട്ട് വാരിക്കൂട്ടുന്നതിനാണ് അവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. മറ്റു മനുഷ്യരെ നമുക്കിപ്പോ അറിയാമല്ലോ, സമൂഹത്തില് ചതിയും ഒക്കെ ഉള്ളൂ അല്ലെ, കലികാലം എന്നുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരും ഭൗതികവാദികളായിട്ട് മാറിയിരിക്കുന്നു. വളരെ കുറച്ച് പേർ മാത്രമേ ആധ്യാത്മികത്തിൽ എത്തിയിട്ടുള്ളൂ എന്നാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ച് കൂടുതൽ പേരെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു കഥ പറയുന്നുണ്ട്, ഏതാണ്, ഈ കർമ്മികൾ, ധനം കുന്നുകൂട്ടുന്ന കർമ്മികളെ കുറിച്ചുള്ള ഒരു കഥ പറയുന്നുണ്ട്. ഒരാള് അത് ഭാഗവതത്തിലുള്ള കഥയാണ്. പല പ്രാവശ്യം നാരദ മഹർഷി വന്ന് വിളിക്കുന്നു അല്ലെ, പിന്നെ ആധ്യാത്മിക ചിന്ത ആകൂ. അപ്പൊ ഒരു നല്ല ധനവാനായിരുന്നു. അപ്പൊ ഒന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോ, എന്റെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതാ, അവര് വലുതാകട്ടെ, എന്നിട്ട് ഞാൻ ആധ്യാത്മികതയില് തിരിയാം
എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വലുതായപ്പോൾ വീണ്ടും നാരദ മഹർഷി വന്നപ്പോ പറഞ്ഞു, എനിക്ക് കുട്ടികളെല്ലാം കല്യാണം കഴിക്കട്ടെ. അത് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ സമ്പാദിക്കണ്ടേ എന്നാണ്, സ്വത്ത് കുന്നുകൂട്ടണ്ടേ എന്നുള്ളതാണ്. അപ്പൊ കുഞ്ഞുങ്ങളായി കൊച്ചുമക്കളും ഒക്കെ ആയി. അപ്പോഴും അദ്ദേഹം ഇങ്ങനെ പണം സമ്പാദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിന് വയസ്സായി. ഒരു ദിവസം അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, അടുത്ത ജന്മത്തില് അദ്ദേഹം ഒരു ചെരുപ്പ് കുത്തിയായിട്ട് ഇദ്ദേഹം തന്നെ നിർമ്മിച്ച കൊട്ടാര സദൃശമായ വീട്ടിന്റെ അടുത്തൊരു ചെരുപ്പ് കുത്തിയായിട്ട് മാറി അവിടെ ഇരിക്കുകയായിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, തന്റെ ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിന്റെ ഓർമ്മ നാരദ മഹർഷി ഇടയ്ക്കിടയ്ക്ക് വന്നത് കൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിന്റെ ഓർമ്മ ഉണ്ടായിരുന്നു കാണും. അങ്ങനെ അദ്ദേഹം സ്വന്തം വീട്ടിലോട്ട് കയറി ചെന്നപ്പം മക്കളും ചെറുമക്കളും ഒക്കെ അദ്ദേഹത്തെ അടിച്ചിറക്കി എന്നാണ്. ചെരുപ്പ് കുത്തിക്ക് വീട്ടിൽ എന്താ സ്ഥാനം എന്നുള്ള തരത്തില്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പണം സമ്പാദിച്ച് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടിക്കൂട്ടി ഇരുന്ന് നമ്മളുടെ കാര്യം നോക്കാതെ നമ്മുടെ ആത്മാവിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗം ആലോചിക്കാതിരുന്നാല് പറ്റുന്നതെന്നാണ് ഈ ഒരു കഥയിലൂടെ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതം അടുത്ത് എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്നാണ്. അടുത്ത മൂന്നാമത്തത് പ്രജൽപ എന്ന് വെച്ചാല് അനാവശ്യമായിട്ടുള്ള സംസാരമാണ് പ്രജൽപ എന്ന് പറയുന്നത്. അപ്പൊ ഒരാള് ഇതാ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ തന്നെ കൂടുതൽ പേര് എന്ത് ചെയ്യുന്നു, അവരുടെ വിലയേറിയ സമയം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ലൗകിക കാര്യങ്ങൾ സംസാരിക്കുന്നതിനും മറ്റുള്ളവരെ കുറ്റം പറയുന്നതിനും നുണ പറയുന്നതിനും തെറ്റ് കണ്ട് പിടിക്കുന്നതിനും, പിന്നെന്താണ് ചിലര് വായെടുത്ത് തുറന്നാല് അസത്യമേ പറയുള്ളൂ. അങ്ങനെ പിന്നെ ചിലര് ജ്ഞാനികളുണ്ട്, ഏതാണ് അതും ഇതുമൊക്കെ വായിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള സംസാരം, വാദിക്കുക, ഇതാണ് ശരി അതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സമയം കളയുന്ന, ജീവിതം അങ്ങനെ പാഴാക്കി കളയുന്നവരെ കുറിച്ചാണ് ഈ പ്രജൽപ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ജീവിതം ഏതാണ് ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ, മോചനത്തിന് വേണ്ടി, ഭഗവാന്റെ അടുത്ത് എത്തുന്നതിന് വേണ്ടിയാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് നമ്മുടെ ജീവിതം വെറുതെ കളയുന്നു. നമ്മളങ്ങ് കുറെ കഴിയുമ്പോൾ നമ്മളങ്ങ് മരിച്ചു പോവുകയും വീണ്ടും ജനിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അർത്ഥശൂന്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കളയുന്നു. അത് ജ്ഞാനികളാണെങ്കിലും ശാസ്ത്ര ഗ്രന്ഥങ്ങളെ വായിച്ചിട്ട് അതിനെക്കുറിച്ച്, ശാസ്ത്രഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയവയെ വായിച്ചിട്ട് അതിൽ കുറെ തർക്കങ്ങളും ഒക്കെ ആയിട്ട് ജ്ഞാനികൾ സമയം കളയും. കർമ്മികളാണെങ്കിലും കർമ്മം ചെയ്യുന്നവർ, ഈ പൂജാതി കർമ്മങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, പിന്നെ സ്വർഗത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഓരോ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവര് എന്ത് ചെയ്യുന്ന, അവരതൊക്കെ മനസ്സിലാക്കി ആചാരങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കും. ഭക്തിക്കല്ല, ആചാരങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്നു. ഭൗതികവാദികളാണെങ്കിൽ തന്നിഷ്ടം പോലെ ചെയ്യുന്ന വികർമ്മികൾ എന്നാ പറയുന്ന, കർമ്മികൾ, അകർമ്മികൾ, വികർമ്മികൾ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ വികർമ്മികൾ ഭൗതികവാദികളാണ്. അവരെന്ത് ചെയ്യുന്നു, അവർക്ക് എന്തൊക്കെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ സമ്പാദ്യം തുടങ്ങിയ മാഗസീൻസും പത്രങ്ങളും ഡെയിലി എന്തൊക്കെ ആരൊക്കെ എവിടെയൊക്കെ മരിച്ചു, കൊന്നു അല്ലെ, അങ്ങനെയൊക്കെ ഉള്ള കുറെ കാര്യങ്ങളൊക്കെ പത്രത്തിൽ നിന്നും, പിന്നെ നോവലുകളും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ചും തർക്കിച്ചും പഠിച്ചും ഒക്കെ പിന്നെ കളിച്ചും ഒക്കെ അവരങ്ങ് അവരുടെ ജീവിതം കളഞ്ഞു കുളിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നും നല്ല രീതിക്ക് സമയമൊന്നും ഈ കൂട്ടരാരും ഉപയോഗിക്കുന്നില്ല. അപ്പൊ എന്നാൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, മനസ്സമാധാനം കിട്ടും. ഭഗവാനെ കുറിച്ച് പറഞ്ഞു വരുമ്പോ നമ്മൾ അറിയാതെ ഭക്തിയിലോട്ട് വരും. നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ചുള്ള ബുക്കുകൾ വായിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് അവരോട് സംസാരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താല് നമുക്ക് അതുകൊണ്ട് ഗുണം കിട്ടുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാം, ഭക്തിയുത സേവനം ചെയ്യാം. അങ്ങനെ നമ്മുടെ സമയം വേണ്ട തരത്തിൽ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ പ്രജൽപ വേണ്ട, പകരം എന്താണ്, ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സംസാരം ആകുക. അപ്പൊ ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ
മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നാമം ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭക്തിയുത സേവനത്തിൽ സമയം പ്രയോജനപ്പെടുത്തുക. നമ്മുടെ നാവ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, സംസാരം അതിന് വേണ്ടിയിട്ട് ആകട്ടെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത 4-മത്തത് നിയമ ആഗ്രഹ. നിയമാഗ്രഹ എന്ന് പറയുന്നത് ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. നിയമാഗ്രഹയ്ക്ക് 2 അർത്ഥം വരുന്ന നിയമ ആഗ്രഹ എന്നും നിയമ അഗ്രഹ എന്നും. അപ്പൊ ആ നീട്ടി പറഞ്ഞാല് ആഗ്രഹം, അത് ഹ്രസ്വമായിട്ട് പറഞ്ഞ അഗ്രഹം. അപ്പൊ ദീർഘിച്ചും പറയാം, ഹ്രസ്വമായിട്ടും പറയാം. ദീർഘിച്ചു പറയുമ്പോ നിയമ ആഗ്രഹ എന്ന് പറയുമ്പോ നിയമങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ്. ഇങ്ങനെ തന്നെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഈ നിയമം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നിയമത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. നമ്മൾ ചിലർ അങ്ങനെ പറയില്ലേ, ഏതാണ് നിയമത്തിന് വേണ്ടി ചെയ്യുന്നത്, എന്തിനെങ്കിലും വേണ്ടി എന്നുള്ളത്. അപ്പൊ അത് അപ്പടി അങ്ങ് പാലിക്കാനായിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ്. അതാണ് നിയമ ആഗ്രഹ എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രഗ്രന്ഥ നിയമങ്ങൾ ഒരു നൂലിട പോലും വ്യത്യാസം വരാതെ പാലിക്കാൻ ശ്രമിക്കുന്നവരെയാണ് ഏത് പേരിൽ അറിയപ്പെടുക? നിയമ ആഗ്രഹ. എന്നാൽ അതിന് ജസ്റ്റ് വിപരീതമായിട്ടാണ് ആര് വരുന്നത്? നിയമ അഗ്രഹ. നിയമ അഗ്രഹ. അവരെന്ത് ചെയ്യുന്നു? നിയമത്തിന് എന്ത് ചെയ്യുന്നു? തള്ളിക്കളയാണ് ചെയ്യുന്നത്. അവരെല്ലാം തന്നിഷ്ടം പോലെ നിയമം പാലിക്കാതെ, അതിനെ ശ്രദ്ധിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കും. അല്ലെങ്കിൽ അവരെന്താണ്? നിയമത്തെ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറയും. ചിലർക്ക് അത് പറയാം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? കേൾക്കണില്ല. ഇല്ല. മാതാജിയുടെ നെറ്റ്വർക്ക് പോയെന്ന് തോന്നുന്നു. മാതാജിയുടെ നെറ്റ്വർക്ക് പോയതായിരിക്കും. കേൾക്കുന്നില്ല. മ്യൂട്ടായതായിരിക്കും, അറിയാതെ. ഇല്ല, നെറ്റ്വർക്ക് പോയതാണ് മാതാജിയുടെ. കറണ്ട് വല്ലതും പോയതായിരിക്കും. നോക്കട്ടെ, അതെ. ഞാൻ വിളിച്ചു നോക്കട്ടെ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ മാതാജിമാരെല്ലാരും. ലിങ്ക് വന്നിട്ടുണ്ട്. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്ന എന്തിൽ കയറിയാ നമ്മള്? അവിടെ ലിങ്ക് തന്നിട്ടില്ലേ? ലിങ്ക് തന്നിട്ടില്ലേ? ചാറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതില് മാതാജി ലിങ്ക് അയച്ചിട്ടുണ്ട്. അംബിക മാതാജി കണ്ടോ? അത് ക്ലിക്ക് ചെയ്യുമ്പോ നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഫോം പോലെ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോ ലിങ്ക് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഫോം പോലെ വരും. അതിന് പേരും ഫോൺ നമ്പറും ഡേറ്റും സെറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. നെറ്റില്ല, ചെയ്തോ? ഇവിടെ നെറ്റ് ഇല്ലാത്തോണ്ട് വരുന്നില്ല മാതാജി. എന്നാലും നാളെ എന്നാ ചെയ്യാം. ഇല്ല. എനിക്കും അത് അറിയുന്നില്ല ചെയ്യാൻ. ഞാൻ ഒരു ദിവസം ചെയ്തിട്ടേ മാതാജി ഇല്ല. അംബിക മാതാജി ഇട്ടിട്ടില്ലേ കൊറേ ഇങ്ങനെ ബ്ലൂ കളറില്? അതില് ക്ലിക്ക് ചെയ്യുക. അതില് ഇങ്ങനെ അത് പ്രസ് കിട്ടി. ഇപ്പൊ ചെയ്ത് അത്
കിട്ടിയിട്ടുണ്ട്, നെയിം ഒരു കിട്ടിയിട്ടുണ്ട്. ഫോം പോലെ വന്നില്ലേ? യുവർ ആൻസർ. അതില് പക്ഷെ അത് name എവിടെയാ നടി- പ്രസ് ചെയ്യാൻ? അതിൽ name തന്നെ നടിക്കും. പ്രസ് ചെയ്യാം, അതിൽ തന്നെ പ്രസ് ചെയ്യാം. ആ നെയിം ബ്ലൂ കളറിൽ തന്നെ ആ പ്രസ് ചെയ്യാം. ആ